ഹലോ നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും കവീസ് ഹോം മേക്കിങ്ങിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഡെസേർട്ട് റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. ഇതൊരു സ്പാനിഷ് റെസിപ്പിയാണ് കേട്ടോ. ഇതിന് ഫ്രൈഡ് മിൽക്ക് എന്നാണ് പറയുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഇത് ഉള്ളിൽ വളരെ സോഫ്റ്റ് ആയിട്ടൊരു പുഡിങ് പോലെയും പുറത്ത് നല്ല ക്രിസ്പി നഗറ്റ്സിൻ്റെയോ അല്ലെങ്കിൽ കട്ട്ലറ്റിൻ്റെയോ ഒക്കെ പോലെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നമുക്ക് കാണാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 കപ്പ് പഞ്ചസാര ചേർക്കുകയാണ്. 1/2 കപ്പ് കോൺഫ്ലവറും കൂടി ചേർക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി നമ്മൾ ഒരു വിസ്ക് വെച്ച് നന്നായി മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമ്മൾ 2 കപ്പ് പാല്, തിളപ്പിച്ച പാലും ആവാം തിളപ്പിക്കാത്ത പാലും ആവാം കേട്ടോ. ഞാനിപ്പോൾ ഇത് തിളപ്പിക്കാത്ത പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. ആ കോൺഫ്ലവർ ഇതിലേക്ക്, അതായത് പാലിലേക്ക് നന്നായി ലയിച്ച് ചേരണം. കട്ട കുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നന്നായി മിക്സ് ചെയ്ത് കട്ടയൊക്കെ അലിയിപ്പിച്ച് ഈ പാലിൽ ചേർക്കുക. ഇപ്പം നമ്മൾ ഇത് സ്റ്റൗമ് വെച്ചിട്ടില്ല കേട്ടോ. ആദ്യം തന്നെ ഇതൊക്കെ മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മളിത് സ്റ്റൗമിക്ക് വെക്കുക. ഇല്ലെങ്കിൽ നമ്മൾ സ്റ്റൗമ് വെച്ചതിന് ശേഷം ഇത് മിക്സ് ചെയ്യാൻ നിന്നാൽ ഇത് കട്ട കുത്തും, അടി പിടിക്കാൻ സാധ്യത കൂടുതലാണ്. ഇനി മറ്റൊരു ചില്ലിൻ്റെ പാത്രം അല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റീലോ അലുമിനിയത്തിൻ്റെയോ കേക്ക് മോൾഡൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ എന്തെങ്കിലും ഒരു പാത്രം എടുത്താൽ മതി. കൂടുതലും സ്ക്വയർ എടുക്കേണ്ടതായിരിക്കും നല്ലത്. അപ്പം നമുക്ക് കട്ട് ചെയ്തെടുക്കാനൊക്കെ നല്ല എളുപ്പമായിരിക്കും. അപ്പം ഞാനിപ്പോൾ ഈ ചില്ലിൻ്റെ പാത്രമാണ് എടുത്തേക്കുന്നത്. അതിൽ നന്നായി ഓയിൽ ഗ്രീസ് ചെയ്യുക. അപ്പോൾ മറ്റേ അലുമിനിയത്തിൻ്റെ കേക്കിൻ്റെ മൗൾഡാണെങ്കിൽ നമ്മൾ അതിലും അതുപോലെ ഓയിൽ ഗ്രീസ് ചെയ്യുമല്ലോ, അതുപോലെ ഗ്രീസ് ചെയ്താൽ മതി. ഞാൻ ഇതിലേക്കൊരു ബട്ടർ പേപ്പറും കൂടി വെക്കുന്നുണ്ട്. ഇനി ബട്ടർ പേപ്പർ ഇല്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഓയിൽ മാത്രം ഗ്രീസ് ചെയ്ത് കൊടുത്താലും മതി. ഇനി നമ്മൾ ആ പാലിൻ്റെ മിക്സ്ചർ ഉണ്ടല്ലോ, പാല് പിന്നെ കോൺഫ്ലവറും പഞ്ചസാരയും കൂടിയിട്ടുള്ള മിശ്രിതം നമ്മൾ സ്റ്റൗമിലേക്ക് കയറ്റി വെച്ചു. ഇനി നമ്മൾ കൈ വിടാതെ ഇളക്കണം. അടി പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്കിത് വൈറ്റ് കളറിൽ തന്നെ വേണം. അതിന് വേണ്ടി നമ്മൾ കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇത് ഇനി നല്ല തിക്കാവണ വരെ ഇളക്കണം. ഞാനിതിലേക്ക് ഒരു ടീസ്പൂണോളം വാനില എസൻസ് ചേർക്കുന്നുണ്ട്. ശരിക്കും ഈ ഒരു ഫ്രൈഡ് മിൽക്ക് ഉണ്ടാക്കുമ്പോൾ വാനില എസൻസ് ചേർക്കാറില്ല, പക്ഷെ ഞാൻ ചേർക്കുന്നുണ്ട് ചെറിയൊരു മണത്തിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി, ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇതിപ്പോൾ നമ്മൾ മറ്റേ കോൺഫ്ലവറും പഞ്ചസാരയൊക്കെ ചേർത്തല്ലോ, ആ നേരത്തെ തന്നെ പാലിൽ ഈ വാനില എസൻസ് ചേർക്കാം. എനിക്ക് പിന്നീടാണ് തോന്നിയത് ഇതിൽ വാനില എസൻസ് ചേർക്കാമെന്ന്. ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്കിത് നന്നായി ഇളക്കി തിക്കായിട്ടൊരു പേസ്റ്റ് പരുവത്തിലാക്കിയെടുക്കണം. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ടും ചെയ്യാം. ആദ്യമായിട്ടൊക്കെ ചെയ്യണ ഒരു ലോ ഫ്ലെയിം ഇട്ട് ചെയ്യായിരിക്കും നല്ലത്. പക്ഷേ എത്രയും സമയം എടുക്കും അത് തിക്കായിട്ട് വരാൻ. അതുകൊണ്ട് ഞാൻ എന്തായാലും ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇടയ്ക്ക് ലോ ആക്കും, ഇടയ്ക്ക് ഹൈ ആക്കും, അങ്ങനെ ഒരു രീതിയിലാണ് ഞാനത് ചെയ്തേക്കണേ. ഇപ്പോൾ അത് നല്ലൊരു തിക്ക് പേസ്റ്റ് പോലെ ഇതിൻ്റെ കൺസിസ്റ്റൻസി ഇപ്പോൾ കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്തിട്ട് നമ്മൾ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുള്ളൊരു പാത്രം ഉണ്ടല്ലോ, അതിലേക്ക് ഒഴിക്കാം. ഇത് നമ്മളിതിൽ ഒഴിച്ചിട്ട് ഒന്ന് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച്
തണുപ്പിക്കണം. ഇതൊന്ന് നന്നായി കട്ടയായിട്ട് വരണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് ഫ്രിഡ്ജിൽ തന്നെ വെച്ചാൽ മതി, ഫ്രീസറിൽ വെക്കരുത്. ഫ്രിഡ്ജിൽ വെച്ച് ഒരു 2 മണിക്കൂർ നേരെയെങ്കിലും അത് തണുപ്പിച്ചെടുക്കണം. അതെല്ലാം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തലേ ദിവസം ഈ ഒരു പുഡിങ് പോലത്തെ ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം നമുക്കിത് ഉണ്ടാക്കാം. എന്തായാലും കുറഞ്ഞത് 2 മണിക്കൂറെങ്കിലും വെക്കണം. ഇപ്പം 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ തൊട്ട് നോക്കിയപ്പോൾ എൻ്റെ കയ്യമ്മയ്ക്ക് ആ പുഡിങ് ആവണില്ല. ഇപ്പം അതിൻ്റെ അത്യാവശ്യം നന്നായി തണുത്തിട്ടുണ്ട്. ഞാനിത് മറ്റൊരു പാത്രത്തിലേക്ക് പകർത്തുകയാണ്. വളരെ ഈസി ആയിട്ട് അത് പോകുന്നു കേട്ടോ. അപ്പം അത് ഈ ബട്ടർ പേപ്പർ ഇല്ലെങ്കിലും അത് പോരും അങ്ങനെ തന്നെ. ഇനി നമുക്കിത് നല്ല സ്ക്വയർ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. വളരെ പരന്ന പാത്രത്തിലേക്ക് ഇത് ഒഴിക്കണ്ട. ഇത് നമുക്കൊരു ഇത്തിരി കട്ടിയിൽ വേണം ഇതിൻ്റെ പീസസ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശം നമുക്ക് അറിയില്ലേ എത്ര പോകുന്ന പാത്രം വേണമെന്നുള്ളത്. അപ്പോൾ ഇത്തിരി കട്ടിയിൽ ഇത് നിൽക്കണ രീതിയിൽ നമ്മൾ പാത്രത്തിലേക്ക് ഒഴിച്ച് വയ്ക്കുക. ഇതിപ്പോൾ ഒരു ജെല്ലി പരുവത്തിലാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഇത് വട്ടത്തിലുള്ള പാത്രമാണെങ്കിൽ നമുക്ക് ചില പീസസ് ശരിക്കും സ്ക്വയർ ആയിട്ടൊന്നും കിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്ക്വയർ ആയിട്ടുള്ള പാത്രം തന്നെ എടുക്കാൻ. ഇപ്പോൾ ഇത് നല്ല പാകത്തിന് തണുത്ത് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇത് ഇരിക്കുന്നത്. ഇപ്പോൾ ഇതിങ്ങനെ കഴിക്കാനും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. മറ്റൊരു പാത്രത്തിൽ 5 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് മിക്സ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഞാൻ പൊടിച്ച പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ വേഗം അത് അലിഞ്ഞ് ചേരാൻ വേണ്ടിയിട്ടാണ് ഞാൻ പൊടിച്ച പഞ്ചസാര ചേർത്തേക്കുന്നത്. അതിൽ നിങ്ങൾ തരി ഉള്ളതാണ് ഇടണേ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പഞ്ചസാര ഒന്ന് അലിയണ വരെ നന്നായി മിക്സ് ചെയ്യുക. ഇപ്പം ഞാനത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ബ്രെഡ് ക്രംസ് ആണ്. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ബ്രെഡ് ക്രംസ് ആണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പുഡിങ്ങിൻ്റെ കഷ്ണങ്ങളുണ്ടല്ലോ, അത് ആ കോൺഫ്ലവറിൻ്റെ ബാറ്ററിൽ ചേർക്കുക. അത് എല്ലായിടത്തും ആവുന്ന വിധത്തിൽ നമ്മൾ അതിൻ്റെ മേലെ കൂടെ ആ ബാറ്റർ ഒഴിക്കുക. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ നന്നായി പൊതിഞ്ഞ് ബ്രെഡ് ക്രംസ് നന്നായി കോട്ട് ചെയ്ത് വരണം അതിൽ. എന്നിട്ട് നമുക്ക് എടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ഞാനിത് ഇങ്ങനെ ആക്കുമ്പോൾ എനിക്ക് തോന്നിയത് അതിലേക്ക് നന്നായി ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്ത് വരണില്ല എന്ന്. അപ്പം ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഞാൻ ഇത്തിരി കോൺഫ്ലവറിൽ ആദ്യം പുഡിങ് ഒന്ന് കോട്ട് ചെയ്തതിന് ശേഷമാണ് കോൺഫ്ലവറിൻ്റെ ബാറ്ററിൽ മുക്കിയത്. ഇപ്പോൾ അത്യാവശ്യം നന്നായി തന്നെ കോൺഫ്ലവറിൻ്റെ ബാറ്റർ അതിൽ പിടിക്കുന്നുണ്ട്. മുമ്പ് പിടിച്ചിരുന്നില്ല. ഒത്തിരി നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പുഡിങ് ആണല്ലോ. സോഫ്റ്റ്നെസ് ഉള്ള കാരണം കൊണ്ട് അതിലേക്ക് ആ ബാറ്റർ പിടിക്കാത്തത്. അപ്പോൾ ആദ്യം ഒന്ന് കോൺഫ്ലവറിൽ പൊതിഞ്ഞിട്ട് പിന്നെ കോൺഫ്ലവറിൻ്റെ ബാറ്ററിലിടുക. എന്നിട്ട് ബ്രെഡ് ക്രംസിലും നന്നായി കോട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ നമ്മൾ എല്ലാ പുഡിങ്ങിൻ്റെ കഷ്ണങ്ങളും ഇതുപോലെ കോട്ട് ചെയ്തെടുക്കണം. ഈ കോട്ടിങ് എല്ലാ പുഡിങ്ങിലേക്കും പിടിപ്പിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു പാത്രത്തിൽ ഞാൻ ഇത്തിരി ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുള്ളത്. ഇപ്പം എല്ലാ പുഡിങ് കഷ്ണങ്ങളിലേക്കും നമ്മൾ ആ മറ്റേ കോൺഫ്ലവറിൻ്റെ ബാറ്ററും ബ്രെഡ് ക്രംസും കൂടി കോട്ട് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു
പാത്രത്തിൽ എണ്ണ ചൂടാക്കിയിട്ടുണ്ടല്ലോ അതിലേക്ക് ആ കോട്ട് ചെയ്ത പുഡിങ്ങിൻ്റെ കഷ്ണങ്ങൾ ഇടുകയാണ്. ഓയിൽ ഭയങ്കരമായിട്ട് ചൂടായിട്ട് ഇരിക്കാൻ പാടില്ല, ഒരു മീഡിയം ചൂടേ പാടുള്ളൂ കേട്ടോ. വല്ലാതെ ഇതായി കഴിഞ്ഞാൽ കരിഞ്ഞു പോകും പെട്ടെന്ന്. അപ്പോൾ ചെറിയൊരു ചൂട് മതി. ഇനി ഇത് നമുക്കൊരു ഗോൾഡൻ ബ്രൗൺ നിറമാണ് വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് ബാച്ച് ഫ്രൈഡ് മിൽക്ക് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഗോൾഡൻ കളർ ആവണ വരെ നമ്മളത് ഫ്രൈ ചെയ്ത് എടുക്കണം. രണ്ട് ഭാഗവും ഗോൾഡൻ ബ്രൗൺ നിറമാവണ വരെ ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ പുഡിംഗ് കഷ്ണങ്ങളും നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ ഗോൾഡൻ ബ്രൗൺ നിറമാവണ വരെ തന്നെ ഫ്രൈ ചെയ്യാം കേട്ടോ. ഭയങ്കര ടേസ്റ്റുള്ളൊരു പുഡിംഗാണ്. ഉള്ളിൽ വളരെ സോഫ്റ്റും പുറത്ത് നല്ല ക്രിസ്പിയാണ്. പുറത്ത് മറ്റേ ബ്രെഡ് ക്രംസിൻ്റെ ഇതൊക്കെ ഫ്രൈ ആയിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കുമ്പോൾ. ഉള്ളിൽ പുഡിങ് നമ്മൾ ചൂടാക്കുമ്പോൾ ഒന്നുകൂടി സോഫ്റ്റ് ആവും. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ആരും കൂട്ടി ഇനി അതൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ഇതെങ്ങനെയുണ്ടെന്ന് പറയൂട്ടോ.